back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അൺബോക്സിംഗ് റിവ്യൂ ആയിട്ടാണ്. ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് വീക്കൂളിൻ്റെ ബ്ലൂടൂത്ത് സെൽഫി സ്റ്റിക്കാണ്. അപ്പോൾ ഞാൻ ആമസോണിൽ നിന്നാണ് ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തത്. 499 റുപ്പീസ് ആയിരുന്നു. അപ്പോൾ ഒരു യൂട്യൂബ് ബിഗിനറിനൊക്കെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം, ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിനകത്ത് ഒരു യൂസർ മാനുവൽ ഉണ്ട്. ഇതിനകത്ത് തന്നെ എല്ലാ ഡീറ്റെയിൽസും അവർ കൊടുത്തിട്ടുണ്ട്, ഇതെങ്ങനെയാണ് ഇതിൻ്റെ യൂസേജ് എന്നുള്ളത്. അപ്പോൾ ഇതാണ് സെൽഫി സ്റ്റിക്ക്. നമുക്കിതിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഒന്ന് നോക്കാം. ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊരു ഹോൾഡർ ഉണ്ട്, നമുക്ക് ഫോൺ സെറ്റ് ചെയ്യാനായിട്ട്. ഇത് നമുക്ക് 360 ഡിഗ്രി ആംഗിളിൽ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ആംഗിളിൽ നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ടൊരു ക്ലിപ്പ് പോലെ ഉണ്ട്, അത് നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പതുക്കെ നമുക്കിങ്ങനെ വലിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ ഫോണിനകത്ത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത് സെൽഫി സ്റ്റിക്ക് വിത്ത് ട്രൈപോഡും കൂടിയാണ്. അപ്പം ഇത് നമുക്ക് ഇഷ്ടമുള്ളിടത്ത് നമുക്കിത് സ്റ്റേബിളായിട്ട് വെച്ചിട്ട് നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാം. ഇത് പ്ലാസ്റ്റിക്കാണ്, പക്ഷേ നല്ല പ്ലാസ്റ്റിക്കാണ്, ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ്. ശരിക്കും ഈ ഒരു 500 റുപ്പീസിന് വളരെ ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ ശരിക്കും ഇത്രയും പ്രതീക്ഷിച്ചില്ല, എങ്കിലും നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റാണ്. യൂട്യൂബ് ബിഗിനേഴ്സിനൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയായിരിക്കും. ഒരു 60 സെൻറ്റിമീറ്ററോളം നമുക്കിത് വലിച്ചു നീട്ടാനായിട്ട് പറ്റും. ഇത്രയുണ്ട് ഈ സെൽഫി സ്റ്റിക്കിൻ്റെ നീളം. അതുമാത്രമല്ല, നമുക്ക് ഇതിനകത്തൊരു ബ്ലൂടൂത്ത് റിമോട്ട് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു ഇത് ബ്ലൂടൂത്ത് സെൽഫി സ്റ്റിക്കാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു ബ്ലൂടൂത്ത് റിമോട്ട് ഉണ്ട്. ഈ റിമോട്ട് പതുക്കെ നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. ഈ റിമോട്ടിനകത്തൊരു ബട്ടൺ ഉണ്ട്. ഈ ബട്ടൺ നമ്മൾ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബ്ലൂ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും. അപ്പോൾ ഇത് ഓൺ ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഓഫാക്കാനും പറ്റും. ഓഫായി. ഇങ്ങനെയാണ് ഇത് ഓണാക്കുകയും ചെയ്യുക, ഓഫാക്കുകയും ചെയ്യുക. ഇത് ഓണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ സാധാരണ നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുന്ന പോലെ തന്നെ കണക്ട് ചെയ്യാം. ഈ റിമോട്ട് കൺട്രോളർ വെച്ചിട്ട് നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ നമുക്ക് സെൽഫായിട്ട് തന്നെ എടുക്കാൻ പറ്റും. അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ്. പിന്നെ അത് മാത്രമല്ല, ഇതിനകത്ത് നമുക്ക് ഗോപ്രോ കൂടി സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് എങ്ങനെ ഗോപ്രോ സെറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ഈ സ്ക്രൂ നമ്മൾ അഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ക്രൂ ഊരിയിട്ട് ഈ ഹോൾഡർ പതുക്കെ നമ്മൾ റിമൂവ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് ഗോപ്രോ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുക. എന്തായാലും ബിഗിനേഴ്സിനൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആണെന്നാണ് എൻ്റെ വിശ്വാസം. ആർക്കെങ്കിലും ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഞാൻ ആമസോണിൽ നിന്നാണ് ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തത്. വ്ളോഗ് ചെയ്യുന്നവർക്കൊക്കെ വളരെ യൂസ്ഫുള്ളായിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റാണ്. ഈ ഒരു റേറ്റിന് തീർച്ചയായിട്ടും നല്ലൊരു പ്രൊഡക്റ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ സെൽഫി സ്റ്റിക്കൊക്കെ ആരെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റ് തന്നെയാണിത്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാരി ചെയ്ത് കൊണ്ടു നടക്കാൻ ഭയങ്കര സിമ്പിളാണ്. നമുക്ക് ബാഗിലോ പോക്കറ്റിലോ പേഴ്സിലോ ഒക്കെ ഇട്ട് കൊണ്ട് നടക്കാൻ വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങിച്ചു നോക്കുക. വ്ളോഗ് ചെയ്യാനൊക്കെ നമുക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക, എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ.